ഞാൻ കെ ജി മോഹൻകുമാർ ഫെഡറേഷൻ ഓഫ് ഫിലിസോ സൊസൈറ്റീസ് ഓഫ് ഇന്ത്യ കേരള ഘടകത്തിൻ്റെ റീജിയണൽ സെക്രട്ടറി പ്രിയപ്പെട്ടവരെ ഈ മാസം 20 മുതൽ നടക്കുന്ന സത്യജിത് റേ ഫിലിം ഫെസ്റ്റിവലിൽ ധാരാളം പ്രേക്ഷകർ എത്തുന്നുണ്ട് എന്നുള്ളത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം സന്തോഷമുള്ള ഒരു കാര്യമാണ് കഴിഞ്ഞ മാസം 20 മുതൽ 29 വരെ നടന്ന ഓൺലൈൻ ചലച്ചിത്രോത്സവത്തിലും ഞങ്ങളുടെ പ്രതീക്ഷയ്ക്ക് അപ്പുറമായിരുന്നു വ്യൂവർഷിപ്പ് ഇത് കാണിക്കുന്നത് ഈ അടച്ചിടൽ കാലത്തും ഫിലിം സൊസൈറ്റി പ്രവർത്തകരും ചലച്ചിത്രത്തെ സ്നേഹിക്കുന്നവരും സിനിമ ഒഴിവാക്കുന്നില്ല എന്നുള്ളതാണ് റേയുടെ സിനിമകളെ സംബന്ധിച്ചിടത്താണെങ്കിൽ സംബന്ധിച്ചിടത്തോളം പലരും ഈ ചിത്രങ്ങൾ കണ്ടിട്ടുള്ളതാണ് പല പ്രാവശ്യം കണ്ടിട്ടുള്ളതായിരിക്കാം ഫിലിം സൊസൈറ്റി പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം റേയുടെ ചിത്രങ്ങൾ കാണാത്തവരാരെങ്കിലും ഉണ്ടോ എന്നുള്ള കാര്യം തന്നെ സംശയമാണ് ഒരു ഫിലിം സൊസൈറ്റി പ്രവർത്തനം ആരംഭിക്കുന്നത് തന്നെ ലോക ക്ലാസിക്കുകളോടൊപ്പം റേയുടെ ചിത്രങ്ങളും പ്രദർശിപ്പിച്ചുകൊണ്ടാണ് പക്ഷേ എങ്കിൽ പോലും ഇവരെല്ലാം വീണ്ടും വീണ്ടും റേയുടെ ചിത്രങ്ങൾ കാണാൻ താല്പര്യപ്പെടുന്നു എന്നുള്ളതാണ് സത്യം ഈ വർഷം സത്യജിത് റേയുടെ 100-ാം ജന്മവാർഷികമാണ് 1921 മെയ് 2-നാണ് അദ്ദേഹം ജനിച്ചത് ഇന്ത്യയിലെ ഫിലിം സൊസൈറ്റി പ്രസ്ഥാനം 2020 മെയ് 2 മുതൽ ഒരു വർഷക്കാലം സത്യജിത് റേയുടെ ജന്മവാർഷികമായി ആഘോഷിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത് കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിലെമ്പാടുമുള്ള ഫിലിം സൊസൈറ്റികളും ഫെഡറേഷൻ്റെ റീജിയനുകളും ഇത്തരം പരിപാടികൾ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ചലച്ചിത്ര പ്രദർശനം സെമിനാറുകൾ ചർച്ചകൾ ഇവയിലൂടെയാണ് ഈ പരിപാടി നടത്തുന്നത് ഫെഡറേഷനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ സത്യജിത് റേ ഇന്ത്യയിലെ ഏറ്റവും മഹാനായ ചലച്ചിത്രകാരൻ മാത്രമല്ല ഇന്ത്യയിൽ ഫിലിം സൊസൈറ്റി പ്രസ്ഥാനത്തിൻ്റെ രൂപീകരണത്തിനും ആദ്യത്തെ ഫിലിം സൊസൈറ്റി ഉണ്ടാക്കുന്നതിനും ഈ ഫിലിം സൊസൈറ്റികളുടെ ഒരു അപെക്സ് ബോഡി എന്നുള്ള നിലയിൽ ഫെഡറേഷൻ ഓഫ് ഫിലിം സൊസൈറ്റീസ് ഓഫ് ഇന്ത്യയ്ക്ക് രൂപം കൊടുക്കുന്നതിനും പ്രധാന പങ്കുവഹിച്ച ആൾ കൂടിയാണ് മാത്രമല്ല 1959 FFSI ഫെഡറേഷൻ ഓഫ് ഫിലിം സൊസൈറ്റീസ് ഓഫ് ഇന്ത്യ ആരംഭിക്കുന്ന അത് മുതൽ മരിക്കുന്നത് വരെ അദ്ദേഹം അതിൻ്റെ പ്രസിഡൻറ്റും ആയിരുന്നു എന്നുള്ളതാണ് ഈ കാലത്ത് ഈ ഒരു വർഷക്കാലത്ത് റേയുടെ ഡോക്യുമെൻ്ററികളും ഹ്രസ്വചിത്രങ്ങളും ഉൾപ്പെടെ ലഭ്യമായ 40-ഓളം ചിത്രങ്ങൾ പ്രദർശിപ്പിക്കാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് പലപ്പോഴും ഡോക്യുമെൻ്ററികളും ഹ്രസ്വചിത്രങ്ങളും വേണ്ടത്ര ശ്രദ്ധിക്കാതെ പോയിട്ടുണ്ട് എന്നുള്ളതും കൂടി ഓർമ്മിക്കേണ്ടതാണ് അടുത്ത ഘട്ടത്തിൽ അതായത് ഈ 26-ാം തീയതി ഇത് കഴിഞ്ഞാൽ സെപ്റ്റംബർ ആരംഭിക്കുന്ന 2-ാം ഘട്ടത്തിൽ ഈ ചിത്രങ്ങൾ മലയാളം ഉപശീർഷകത്തോടുകൂടി പ്രദർശിപ്പിക്കാനും ഞങ്ങൾ ലക്ഷ്യം ഇടുന്നുണ്ട് ഇപ്പോൾ നമ്മൾ ചെറിയ സ്ക്രീനിലാണ് ഈ സിനിമകളൊക്കെ കാണുന്നത് അതുകൊണ്ട് തന്നെ ചിലർക്കെങ്കിലും ഈ ചെറിയ സ്ക്രീനിൽ ഇംഗ്ലീഷ് സബ്ടൈറ്റിൽ വായിച്ചെടുക്കാൻ ബുദ്ധിമുട്ടുണ്ടാകും അവർക്കൊക്കെ മലയാളം ഉപശീർഷകം ഉപകാരപ്രദമായിരിക്കും എന്നാണ് വിശ്വസിക്കുന്നത് ഈ ജന്മശതാബ്ദി വർഷത്തിൽ മുഴുവൻ ചിത്രങ്ങളും റേയുടെ മുഴുവൻ ചിത്രങ്ങളും തുടർച്ചയായി കാണാനുള്ള ഈ അവസരം എല്ലാവരും പ്രയോജനപ്പെടുത്തണം എന്ന് അഭ്യർത്ഥിക്കുന്നു അതോടൊപ്പം തന്നെ ഇതുവരെ ഈ പരിപാടിയുമായി സഹകരിച്ച ചിത്രങ്ങൾ കാണുന്ന എല്ലാവർക്കും ഫെഡറേഷൻ്റെ നന്ദി അറിയിക്കുന്നു തുടർന്നും ഫെഡറേഷൻ്റെ പരിപാടികളിൽ എല്ലാവരുടെയും സഹകരണം ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു നന്ദി